ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദര സഹോദരി, നല്ലൊരു ദിവസം നേരുക. ഈശോ നിൻ്റെ ജീവിതത്തെ അനുഗ്രഹിക്കട്ടെ. ഒരു വചനം പ്രഭാതത്തിൽ ഓർമ്മിപ്പിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 9-ാം അധ്യായം 56-ാം തിരുവചനം. അവൻ മറ്റൊരു ഗ്രാമത്തിലേക്ക് പോയി. ഒരു പക്ഷേ ഈ വചനം കേൾക്കുമ്പോൾ അത്ഭുതം തോന്നും, എന്താ പറയുന്നതെന്ന്. ഈശോ മറ്റൊരു ഗ്രാമത്തിലേക്ക് പോയി. മറ്റൊരു ഗ്രാമം എന്ന് പറയുമ്പോൾ ഏതോ ഒരു ഗ്രാമം ഈശോ പ്രതീക്ഷിച്ചിരുന്നു, പോകാൻ റെഡിയായിരുന്നു. ആ ഗ്രാമത്തെ തള്ളിക്കളഞ്ഞിട്ട് വേറൊരു ഗ്രാമത്തെ സ്വീകരിക്കുന്ന കാണുക. സമറിയയിലേക്ക് പോകാൻ വേണ്ടി ഈശോ 2 ദൂതന്മാരെ വിടുക. പക്ഷെ ഈ സമരിയക്കാർ ഇവരെ തിരസ്കരിക്കുക. അവരെ തിരസ്കരിച്ചവരോട് ഈശോനെ തിരസ്കരിക്കുക. ഈശോനെ തിരസ്കരിച്ചതുകൊണ്ട് ഈശോ അവരെ തള്ളിക്കളഞ്ഞിട്ട് വേറെ ആളുകളുടെ അടുത്തേക്ക് പോവുകയാണ്. ജീവിതത്തിൽ സ്വർഗീയ അനുഭവം, ദൈവാനുഭവം എന്നൊക്കെ പറയുന്നത് നീ ആഗ്രഹിക്കുമ്പോൾ കടന്നു വരുന്നതല്ല, എപ്പോഴും നീ ഒരുക്കമുള്ള വ്യക്തിയായിരിക്കുക എന്നുള്ളത്. ഈശോയെ 2 കൈ നീട്ടി സ്വീകരിക്കുവാനായിട്ട് ജീവിതത്തിലേക്ക്, കുടുംബത്തിലേക്കും. ഈശോയ്ക്ക് എപ്പോഴും നീ വെൽക്കമ കൊടുക്കട്ടെ. നിൻ്റെ ജീവിതം തുറന്നു കിടക്കുകയാണെങ്കിൽ, നിൻ്റെ ജീവിതം ഈശോനെ വരവേൽക്കാൻ തക്ക രീതിയിൽ ഒരുങ്ങിക്കിടക്കുകയാണെങ്കിൽ നിൻ്റെ ഈശോ നിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരും. ഇല്ലെങ്കിൽ വചനം പറയുന്നത് പോലെ തള്ളിക്കളഞ്ഞിട്ട് വേറെ ആളുകളുണ്ട് വെയിറ്റ് ചെയ്യുന്നത്. വേറെ ആളുകളുണ്ട് ഈശോനെ നിലവിളിച്ച് കരയുന്നവർ. ഈശോ പതുക്കെ അങ്ങോട്ട് പോകും. സങ്കടത്തിൻ്റെ നടുവിൽ നിന്ന് പിന്നീട് കരഞ്ഞു വിളിച്ച് ഈശോനെ വിളിക്കുന്നേക്കാളും എത്രയോ എളുപ്പമാണ് ഇപ്പോൾ തന്നെ ഒരുക്കത്തിലായിരിക്കുക, ഇപ്പോൾ തന്നെ ഈശോ സ്വീകരിക്കാൻ റെഡി ആയിരിക്കുക എന്നുള്ളത്. എപ്പോഴും ഈശോയ്ക്ക് വെൽക്കം ഉള്ളതായിരിക്കട്ടെ നിൻ്റെ ജീവിതം. നമുക്ക് പ്രാർത്ഥിക്കാം. കണ്ണുകൾ അടച്ചൊന്ന് കരങ്ങൾ പോകും. നല്ലവനായ കർത്താവേ, നിന്നെ അങ്ങ് സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. നിന്റെ നിറസാന്നിധ്യത്തെ നന്ദിയോടുകൂടി ഓർക്കുകയാണ്. ഈശോയെ, ഈ വ്യക്തിയെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എപ്പോഴും നിനക്ക് വെൽക്കം ചെയ്യുന്ന ഒരു ജീവിതത്തിനുടമയായി തീരട്ടെ. എപ്പോഴും നിന്നിൽ ആനന്ദിക്കുവാനും ഇടവരട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. അങ്ങേ പോലൊരു ദൈവമില്ല, ഉന്നതൻ നീ, അത്യുന്നതൻ നീ, അങ്ങേ പോലൊരു ദൈവമില്ല. അത്ഭുതവാ, അതിശയവാ, നീ മാത്രമേ ദൈവമേ.